നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത് നല്ല ഉണക്കമാങ്ങിട്ട് തയ്യാറാക്കുന്ന നല്ല നാടൻ തക്കാളിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ തക്കാളിക്കറിക്ക് നാളികേരപ്പാൽ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നാളികേരപ്പാൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ പാലൊക്കെ ഒന്ന് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ തേങ്ങയൊക്കെ അടിച്ച് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ തൻപാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ടാം പാല്, പിന്നെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് വെള്ളം വെച്ച് നന്നായി അടിച്ച് മൂന്നാം പാല്, അങ്ങനെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നാളികേരപ്പാൽ വെച്ചാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് വിട്ടിരിക്കട്ടെ, ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറിയ ടീസ്പൂണോളമുള്ള കടുക് ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു രണ്ട് വറ്റൽ മുളക് നമ്മൾ ചീന്തിയതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടുകും വറ്റൽ മുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പച്ചമുളക് ചെറുതായി നുറുക്കിയതാണ്. അതും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ സവാളയും ഒക്കെ നന്നായി ഇവിടെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടി ഐറ്റംസാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ടീസ്പൂണോളമുള്ള മുളക് പൊടി ഞാനിവിടെ ചേർത്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളമുള്ള മഞ്ഞൾപ്പൊടി, ചെറിയ ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി, അതും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടു വരട്ടെ. വഴണ്ടു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തക്കാളി, ഞാൻ രണ്ട് തക്കാളിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. തക്കാളി ചെറുതാക്കി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമാങ്ങയാണ്. ഇത് നമ്മൾ നന്നായിട്ട് ഉപ്പിട്ട് ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങയാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളിയുടെ ഒപ്പം തന്നെ കിടന്ന് നമ്മുടെ മാങ്ങയും ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മൂടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളിയും ഉണക്കമാങ്ങയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മതി കേട്ടോ, നന്നായിട്ട് വെന്ത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മൂന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറി തിളച്ച് വന്നതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ടാം പാലാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മൂന്നാം പാൽ ഒഴിച്ച് ഒന്ന് വറ്റി വരണം കേട്ടോ. വറ്റി വന്നതിന് ശേഷമാണ് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രണ്ടാം പാലും ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തൻപാൽ, അതായത് ഒന്നാം പാല് നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളമൊന്നും ഇല്ലാതെ നല്ല നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നല്ല കട്ടപ്പാലാണ് നമ്മുടെ തൻപാൽ എന്ന് പറയുന്നത്, ഒന്നാം പാല്. അപ്പോൾ അതാ അതും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കാരണം നമ്മുടെ ഉപ്പ് മാങ്ങയും അതുപോലെ സവാളയിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മൾ ഉണക്കമാങ്ങയൊക്കെ ഇട്ട് തയ്യാറാക്കിയ നല്ല നാടൻ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ബൈ.